ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കിച്ചണ് ബേസ് ചെയ്തിട്ടാണ്. ഇതൊരു പക്ക കിച്ചൺ ടൂർ വീഡിയോ ഒന്നുമല്ല, എന്നാലും മാക്സിമം വീഡിയോയിൽ ഞാൻ എൻ്റെ കിച്ചണാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെന്റിലേഷന് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ജനലാണ് കിച്ചണിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചവും കിച്ചണിലേക്ക് കിട്ടുന്നുണ്ട്. കിച്ചൺ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ വലിയ കിച്ചൺ വേണ്ട എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പാൻട്രി ഏരിയ ചെറുതാണെങ്കിലും വേണമെന്നും നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ കിച്ചണിൻ്റെ സൈഡിലായിട്ടുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, മാക്സിമം ഞാൻ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ എൻ്റെ കിച്ചണിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ഞാൻ സ്റ്റോർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ ഗ്ലാസ് ജാർസൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു ഇലക്ട്രിക് ചോപ്പറാണ്. ഉള്ളി അതുപോലെ എല്ലാതരം വെജിറ്റബിൾസ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ ചോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അധികം കറണ്ടൊന്നും ആവുന്നില്ല. ടൈം കൺസ്യൂം ചെയ്യാനും നല്ലൊരു മെഷീനായിട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ എൻ്റെ കിച്ചണിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതുമാണ് ഈ ഒരു പ്ലേറ്റ് വെക്കുന്ന റാക്ക്. ഞാൻ മെയിൻ കിച്ചൺ തന്നെയാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ കിച്ചണിലുള്ള സിങ്കിൽ കച്ചറകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്, അതുപോലെ സ്മെല്ലൊക്കെ. അപ്പോൾ ഞാൻ വീക്കിലി ഒരു 3-4 തവണയെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ ആ പൈപ്പിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഇത് ഹോം മെയ്ഡ് കറുവപ്പട്ടയാണ്. അതായത് കറുപ്പ മരം ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൽ നിന്ന് എൻ്റെ ഉമ്മ അതിൻ്റെ തോലൊക്കെ ചെത്തി കഴുകി ഉണക്കി ഇതുപോലെ റെഡിയാക്കി തന്നെയാണ്. അപ്പോൾ നമുക്ക് കറികൾക്കായാലും റൈസസൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും യൂസ് ചെയ്യാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കിച്ചണിൽ എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ സാധനങ്ങൾ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റാക്കും കൂടെ ആക്കിയിട്ടുണ്ട്. അതായത് എപ്പോഴും കബോർഡ്സ് തുറക്കുക എന്നിട്ട് സാധനം എടുക്കുക അതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള 2 റാക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് എമർജൻസി. അപ്പോൾ ഞാൻ ഒരു എമർജൻസിയും കൂടെ കിച്ചണിൽ തന്നെ വെച്ചിട്ടുണ്ട്.
സ്റ്റോർ റൂം കൂടാതെ ഒരു പാൻട്രി ഷെൽഫും കൂടെ ഞാൻ കിച്ചൻ്റെ ഉള്ളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയും എൻ്റെ കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. സോ ടേക്ക് കെയർ. താങ്ക് യു.